നമസ്കാരം. റാഫ് ടോക്കിൻ്റെ ടോക്കിംഗ് പോയിൻ്റ് വീഡിയോ സീരീസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എവർക്കും സ്വാഗതം. ലയണൽ മെസ്സി പെലയെ മറികടന്നിരിക്കുന്നു അന്താരാഷ്ട്ര ഫുട്ബോളിലെ ഗോൾ നേട്ടങ്ങളിൽ. ഇപ്പോൾ ഒരു ലാറ്റിൻ അമേരിക്കൻ രാജ്യത്തിനു വേണ്ടി ഏറ്റവും അധികം ഗോളുകൾ നേടിയ താരം എന്ന റെക്കോർഡ് മെസ്സി സ്വന്തമാക്കി. 79 ഗോളുകളാണ് അദ്ദേഹം നേടിയിട്ടുള്ളത്. ഇന്ന് നടന്ന മത്സരത്തിൽ ബൊളീവിയക്കെതിരെയുള്ള ഹാട്രിക്കാണ് ഇങ്ങനെയുള്ളൊരു നേട്ടത്തിലേക്ക് അദ്ദേഹത്തെ എത്തിച്ചത്. പെലയുടെ പേരിലുള്ളത് 77 ഗോളുകളാണ്. ഇപ്പോൾ പല ആരാധകരുടെയും ചർച്ചകളിലൊക്കെ കാണുന്നത് പെലയേക്കാൾ മികച്ചവനാണ് മെസ്സി എന്ന് പറയുന്നവരുണ്ട്, അല്ല നേരെ തിരിച്ചും പറയുന്നവരുണ്ട്. ഇതിനെക്കുറിച്ച് എന്താണ്, ഇങ്ങനെ ഒരു കമ്പാരിസൺ നടത്തുന്നതിനെ കുറിച്ച് എന്താണ് അഭിപ്രായം? അല്ല, അത് നിലവിൽ രണ്ട് താരങ്ങളും ഇതിഹാസങ്ങളാണ് എന്ന കാര്യത്തിൽ ആർക്കും സംശയം ഉണ്ടാവില്ല. നമുക്കറിയാം പെല ഒരുപാട് കാലം ബ്രസീലിന് വേണ്ടി കളിച്ചിട്ടുള്ള ഒരുപാട് നേട്ടങ്ങൾ നേടിയിട്ടുള്ള താരമാണ്. ലയണൽ മെസ്സിയും ഇപ്പോൾ അർജന്റീനക്ക് വേണ്ടി ഇപ്പോൾ നേട്ടങ്ങൾ അദ്ദേഹം കരസ്ഥമാക്കിക്കൊണ്ടിരിക്കുന്ന താരങ്ങളാണ്. അപ്പോൾ രണ്ട് താരങ്ങളും വ്യത്യസ്ത കാലഘട്ടത്തിൽ കളിച്ചുള്ളവരാണ്. അതുകൊണ്ട് തന്നെ താരതമ്യത്തിൽ എത്രത്തോളം അർത്ഥമുണ്ട് എന്ന് എനിക്കറിയില്ല. വ്യത്യസ്ത കാലഘട്ടത്തിൽ വ്യത്യസ്ത സാഹചര്യങ്ങളിൽ കളിച്ച താരങ്ങളെ താരതമ്യം ചെയ്യുന്നതിൽ അർത്ഥമില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ താരതമ്യങ്ങൾക്ക് വലിയ പ്രസക്തിയൊന്നുമില്ല. യഥാർത്ഥത്തിൽ നമ്മളിപ്പോൾ മെസ്സിയുടെ കളികൾ കാണുന്നവരാണ്. അതെ, മെസ്സി ഏത് തരത്തിൽ കളിക്കാൻ അദ്ദേഹത്തിന് കെൽപ്പുണ്ട് എന്നുള്ളതൊക്കെ നേരിട്ട് കാണുന്നവരാണ്. പെലയെ പറ്റി നമ്മൾ വായിച്ചറിഞ്ഞതും പിന്നീട് വളരെ കുറച്ച് പഴയകാല ചിത്രങ്ങൾ എവിടെയെങ്കിലുമൊക്കെ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ കാണുന്നതും ഒക്കെയാണ് അദ്ദേഹത്തിൻ്റെ കളി, അദ്ദേഹത്തിൻ്റെ വീഡിയോകൾ അങ്ങനെയൊക്കെ ഉള്ളത് മാത്രമാണല്ലോ നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ അത് വെച്ചുകൊണ്ട് പെലയേക്കാൾ മികച്ചവനാണ് മെസ്സി എന്ന് തൽക്കാലം നമുക്കൊരു തീർപ്പ് കൽപ്പിക്കാൻ കഴിയില്ല. പിന്നെ ഇതിലുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം, പെലയുടെ അന്താരാഷ്ട്ര ഫുട്ബോളിലെ നേട്ടങ്ങൾ, 3 വേൾഡ് കപ്പ്, ആ നേട്ടം എന്തായാലും മെസ്സിക്ക് ഇനി അദ്ദേഹത്തിൻ്റെ കരിയറിൽ നേടാൻ കഴിയുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. കാരണം അദ്ദേഹം കരിയറിൻ്റെ ഏതാണ്ട് അവസാന സമയത്തേക്കൊക്കെ എത്തിക്കഴിഞ്ഞു. ഒരു വേൾഡ് കപ്പ് തന്നെ അടുത്ത വേൾഡ് കപ്പ് നേടാൻ കഴിഞ്ഞാൽ അത് സാധ്യമാവും എന്നതിലും അപ്പുറം പെലയുടെ ഈ 3 വേൾഡ് കപ്പ്, 17-ാമത്തെ വയസ്സിലാണ് ആദ്യ വേൾഡ് കപ്പ് നടന്നതും ആ ഒരു ഹിസ്റ്റോറിക് പെർഫോമൻസൊക്കെ അദ്ദേഹം നടത്തുന്നതും ഒക്കെ, അപ്പോൾ അതിലേക്ക് എന്തായാലും എത്താൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നില്ല. പിന്നെ അന്താരാഷ്ട്ര ഫുട്ബോളിലെ ഈ നേട്ടങ്ങൾ മാത്രം വെച്ചുകൊണ്ട് നമുക്ക് മെസ്സി മോശക്കാരനാണ് എന്ന് പറയുന്നതിലും അർത്ഥമുണ്ടല്ലോ. മെസ്സിക്ക് ഓൾറെഡി 6 വാലൻഡിയോർ പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ഇതവണ ഒരു പക്ഷേ ലഭിച്ചേക്കും, അങ്ങനെ വന്നാൽ 7 തവണ എന്നുള്ള രൂപത്തിലേക്കൊക്കെ എത്തും. ഓൾറെഡി അദ്ദേഹത്തെ പോലെ തന്നെ മറ്റാരും ഈ ഒരു വാലൻഡിയോർ നേടിയിട്ടില്ല. അപ്പോൾ ചിലർ പറയും പെലയ്ക്ക് വാലൻഡിയോർ ഇല്ലല്ലോ എന്ന്. അത് ഒരു വലിയ തമാശയായിരിക്കും അങ്ങനെ പറഞ്ഞത്, കാരണം ആ കാലഘട്ടങ്ങളിൽ ഇത് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. പിന്നീട് നമുക്കറിയാം അത് യൂറോപ്യൻ ബേസ്ഡ് ആയിട്ടുള്ള താരങ്ങൾക്ക് കൊടുത്തിരുന്ന ഒരു പുരസ്കാരമാണ്. അത് 1990s പിന്നീട് യൂറോപ്പിൽ കളിക്കുന്ന അല്ലെങ്കിൽ മറ്റു താരങ്ങൾക്കെല്ലാം കൂടെ അത് കൊടുക്കുന്ന രൂപത്തിലേക്ക് മാറുന്നത്, അത് മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ളവർക്കൊക്കെ കൊടുക്കാൻ തുടങ്ങും. അപ്പോൾ അതുകൊണ്ട് ഒരിക്കൽ ഫ്രാൻസ് ഫുട്ബോൾ തന്നെ പറഞ്ഞു പെലയ്ക്ക് ആ കാലഘട്ടങ്ങളിൽ വാലൻഡിയോർ കൊടുക്കുമായിരുന്നെങ്കിൽ, അതായത് അങ്ങനെ എല്ലാവർക്കും കൊടുത്തിരുന്നെങ്കിൽ ഒരു 7 വാലൻഡിയോറെങ്കിലും ലഭിക്കുമായിരുന്നു എന്ന് ഫ്രാൻസ് ഫുട്ബോൾ എന്ന് പറഞ്ഞു. മാത്രമല്ല വാലൻഡിയോർ ഓഫ് ദി സെഞ്ചുറി എന്ന് പറഞ്ഞുകൊണ്ട് പുരസ്കാരം ഫിഫ വാലൻഡിയോർ ഓഫ് ദി സെഞ്ചുറി പെലയ്ക്ക് കൊടുത്തതുമാണ്. നൂറ്റാണ്ടിന്റെ വാലൻഡിയോർ പുരസ്കാരം. അപ്പൊ അതുകൊണ്ട് വാലൻഡിയോർ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് തള്ളാനും കഴിയില്ല. അപ്പോൾ പിന്നെ ഒരു ആരോപണം ഉള്ളത് ഈ ഓഫ് സൈഡ് ഇല്ലാത്ത കാലഘട്ടത്തിലാണ് പെലയുടെ ഗോളുകൾ വന്നിട്ടുള്ളത് എന്നാണ്. എന്താണ് അതിനെപ്പറ്റി അഭിപ്രായം? അല്ല, നമുക്കറിയാം ഫുട്ബോൾ എന്നുള്ളത് പരിണമിച്ചുണ്ടായ ഒരു കളിയാണല്ലോ. ഓരോ മത്സരം കൂടുന്തോറും പുതിയ പുതിയ മാറ്റങ്ങളും ഓരോ വർഷം കൂടുന്തോറും പുതിയ പുതിയ മാറ്റങ്ങളും. അതുകൊണ്ട് തന്നെ നമുക്ക് അക്കാലത്തെ മത്സരങ്ങളെ ഒരിക്കലും തന്നെ തള്ളിക്കളയാൻ കഴിയില്ല. അതിൽ നിന്നും പരിണമിച്ചുണ്ടായ ഒരു മാറ്റമാണ് അല്ലെങ്കിൽ ആധുനിക രൂപമാണ് ഇപ്പോഴത്തെ ഫുട്ബോൾ. അതുകൊണ്ട് അന്നത്തെ നേട്ടങ്ങൾ ഒരിക്കലും നമുക്ക് എഴുതി തള്ളാൻ കഴിയില്ല. അതുപോലെ തന്നെ ഇപ്പോഴത്തെ നേട്ടങ്ങൾക്ക് നമ്മൾ അതിൻ്റെതായ വില നൽകുന്നു. ഇപ്പോ അക്കാലങ്ങളിലെ നിയമങ്ങൾ അങ്ങനെയാണ്, പെലക്ക് അങ്ങനെയേ കളിക്കാൻ പറ്റുകയുള്ളൂ. ഇപ്പൊ നമ്മളിപ്പം ഇപ്പോ ഇങ്ങനെ ഇരുന്നിട്ട് പറയാണ് നമ്മുടെ ഉപ്പാപ്പന്മാർ അല്ലെങ്കിൽ മുത്തശ്ശന്മാര് ജീൻസ് ഒന്നുമല്ല അണിഞ്ഞത്, എന്ത് വസ്ത്രമാണത് എന്ന് പറഞ്ഞ് കളിയാക്കുകയാണെങ്കിൽ എത്രത്തോളം പരിഹാസ്യമായിരിക്കും. അതുപോലെയുള്ള ഒരു ആരോപണമായിട്ടുമേ ഈ സമയത്ത് ഓഫ് സൈഡ് ഇല്ലാത്ത സമയത്തല്ലേ ഗോൾ അടിച്ചത് എന്നുള്ളതിനെ നമുക്ക് കാണാൻ കഴിയുകയുള്ളു. രണ്ടും രണ്ട് വ്യത്യസ്ത കാലഘട്ടങ്ങളാണ്. അത് ആ കാലഘട്ടങ്ങളെ ആ അർത്ഥത്തിൽ വിലയിരുത്തിയെങ്കിൽ മാത്രമേ നമുക്ക് അതിനോട് ഒരു കൃത്യമായിട്ടൊരു നീതി പുലർത്തിക്കൊണ്ടുള്ള വിശകലനത്തിലേക്ക് പോകാൻ കഴിയുകയുള്ളൂ. സ്വാഭാവികമായിട്ടും ലോകം എന്ന് പറയുന്നത് ഇന്നിൻ്റെ ലോകമായിരിക്കും ഇതിനു മുമ്പുള്ളതിനേക്കാൾ വികസിച്ച രൂപത്തിലുണ്ടാവുക. എല്ലാ സൗകര്യങ്ങളും അങ്ങനെയായിരിക്കും. ഏറ്റവും സംശയമൊന്നുമില്ല, വികസിക്കും. അതിലെന്താണ് സംശയമുള്ളത്? എല്ലാ കാര്യങ്ങളും അങ്ങനെയല്ലേ?
നേരത്തെ ഉള്ളതിനേക്കാൾ ഏറ്റവും മേജർ രൂപത്തിലുള്ള കമ്മ്യൂണിക്കേഷൻ ഫെസിലിറ്റീസ് ആണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഏറ്റവും മേജർ രൂപത്തിലുള്ള യാത്രാ സൗകര്യങ്ങൾ, എല്ലാ കാര്യങ്ങളും അങ്ങനെ തന്നെയല്ലേ? ഒരു പക്ഷേ ഇന്നത്തെ രൂപത്തിൽ നിന്നും ഫുട്ബോൾ മാറാനുള്ള ഒരു ചാൻസ് ഉണ്ട്. ഇപ്പൊ നിലവിലുള്ള അന്നത്തെ ഫുട്ബോൾ ഗ്രൗണ്ടിന്റെ അവസ്ഥയിലല്ലോ ഇപ്പോൾ ഉള്ളത്, അല്ല അതുപോലെ അന്നത്തെ ട്രെയിനിങ് ഫെസിലിറ്റീസ് അല്ല ഇന്നുള്ളത്. അങ്ങനെ ആ ഫെസിലിറ്റീസ്, ഇപ്പോഴുള്ള ഫെസിലിറ്റീസ് അന്ന് വിലക്ക് കിട്ടുമായിരുന്നെങ്കിൽ എങ്ങനെയായിരുന്നതിനൊന്നും നമുക്ക് പറയാൻ കഴിയില്ലല്ലോ. അപ്പോ ഓരോ കാലഘട്ടങ്ങൾക്കും അതിൻ്റെതായിട്ടുള്ള സ്വഭാവമുണ്ട് എന്നുള്ളത് കൊണ്ട് അതിന്റെ അടിസ്ഥാനത്തിൽ മാത്രമേ ഈ കാര്യങ്ങൾ നമുക്ക് വിലയിരുത്താൻ പറ്റൂ. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഈ ഗോളുകളുടെ എണ്ണമൊക്കെ വെച്ച് ഇപ്പം 92 മത്സരങ്ങളിൽ നിന്നാണ് പെലെയുടെ 77 ഗോളുകൾ പിറക്കുന്നത്. മെസ്സിയുടെ ഗോളുകൾ വരുന്നത് 153 അന്താരാഷ്ട്ര മത്സരങ്ങൾ അദ്ദേഹം 79 ഗോളുകൾ നേടുന്നത്. പക്ഷെ രണ്ടുപേരും രണ്ടു തരത്തിൽ കളിക്കുന്നവരാണ്. അതുകൊണ്ട് കൂടുതൽ മത്സരം മെസ്സി എടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് മെസ്സി ഒരു മോശക്കാരനാവുന്നുമില്ല. കാരണം അത് അതിലൊരു സാഹചര്യങ്ങൾ വ്യത്യാസമുണ്ട്. പെലെയുടെ കൂടെ കളിച്ച താരങ്ങളൊക്കെ ഇതിഹാസങ്ങളായിരുന്നു എന്ന കാര്യം കൂടി നമ്മൾ മറക്കാതെ പോകണം. ഗാരിഞ്ചയെ പോലെയുള്ള മികച്ച ഗാരിഞ്ചയെ പോലെയുള്ള ദിദിയെ പോലെയുള്ള ആവാവെ പോലെയുള്ള വമ്പൻ താരങ്ങൾ കളിച്ചിരുന്ന ഒരു ബ്രസീലാണ്. ആ കൂട്ടത്തിലാണ് പെലെ കളിക്കുന്നത്. ഇവിടെ ഇപ്പോൾ ലിയാൻഡ്രോ പെലഡേസിനെ പോലെയൊക്കെയുള്ള ആവറേജ് താരങ്ങളുടെ കൂടെയാണ് റോഡ്രിഗോ ഇപ്പോൾ അല്ലേ, ലിയാൻഡ്രോ പെലഡേസ് ഇങ്ങനെയൊക്കെയുള്ള ആവറേജ് ലൗട്ടറോ മാർട്ടിൻസ് ഇതൊന്നും ഇപ്പം ഈ താരങ്ങളൊക്കെ മികച്ച താരങ്ങളാണെന്ന് പറയുമ്പോൾ പോലും ഈ നിലവാരത്തിലുള്ളവരല്ലല്ലോ. അപ്പൊ അതിന്റെ ഒരു വ്യത്യാസം കൂടിയുണ്ട്. ഒരു ആവറേജ് താരങ്ങൾക്ക് കൂടെയാണ് മെസ്സി കളിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഈ രണ്ട് താരങ്ങളും മികച്ചവരാണ് എന്ന് മാത്രമേ യഥാർത്ഥത്തിൽ നമുക്ക് പറയാൻ കഴിയുകയുള്ളൂ എന്നുള്ളതാണ്. ഈ ഡിസ്കഷനിൽ യഥാർത്ഥത്തില് വലിയ ഒരു അർത്ഥമില്ല. ഒരാള് വലിയ താരവും മറ്റേയാള് മോശം താരവും എന്ന് പറയാൻ കഴിയില്ല. ഇപ്പൊ നമ്മൾ ഓൾറെഡി പറഞ്ഞു, അന്താരാഷ്ട്ര മത്സരങ്ങളുടെ ഈ ഒരു കിരീടങ്ങളുടെ നേട്ടം എടുത്താൽ പെലെയാണ് ഒരുപാട് മുന്നിലുള്ളത്. മെസ്സിക്ക് അടുത്ത് പോലും എത്താൻ കഴിയില്ല. മൂന്ന് വേൾഡ് കപ്പ് ഫുട്ബോളിലെ നേട്ടങ്ങൾ ഒരു പക്ഷെ പറയുമ്പോൾ പെലയേക്കാൾ മുന്നിലാണ് മെസ്സി എന്നുള്ളത് നമുക്ക് കാണാനും കഴിയും. കാരണം യൂറോപ്പിലെ ടോപ്പ് ഫൈവ് ലീഗുകളിൽ അത്രയും മികച്ച പ്രകടനം നടത്തിക്കൊണ്ട് അദ്ദേഹം സ്ഥിരമായിട്ട് ഒരു പതിറ്റാണ്ടിലപ്പുറം ഇതേ പെർഫോമൻസിനെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ അക്കാലത്ത് പെലെ കളിച്ചത് ബ്രസീലിയൻ ലീഗിലായിരുന്നു. അന്നത്തെ യൂറോപ്യൻ ലീഗുകളും ബ്രസീലിയൻ ലീഗും തമ്മിലുള്ള കമ്പാരിസൺ ഒക്കെ പലപ്പോഴും പലരും നടത്താറുണ്ട്. എന്നാൽ പോലും ആ കാലഘട്ടങ്ങളിൽ യൂറോപ്യൻ ടീമുകൾക്കെതിരെ അന്താരാഷ്ട്ര ഫുട്ബോളിലാണെങ്കിലും പെലെ നന്നായി കളിച്ചിട്ടുണ്ട്. പലപ്പോഴും ഒക്കെ ബ്രസീലിയൻ ക്ലബുകളുമായിട്ടുള്ള ഫ്രണ്ട്ലി മത്സരങ്ങളിലൊക്കെ അദ്ദേഹം ആ യൂറോപ്യൻ ടീമുകൾക്കെതിരെ നല്ല രൂപത്തിൽ കളിച്ചിട്ടുണ്ട്. ഇവിടെ നമുക്കറിയാം 1958 ഫൈനലിൽ 17 വയസ്സാണെന്ന് പെലക്കുള്ളത്. ആ ഒരു ഫൈനലിൽ എല്ലാവരും ബ്രസീൽ പരാജയപ്പെടുമെന്നുള്ളൊരു ഒരു പ്രെഡിക്ഷൻ ആയിരുന്നു നടത്തിയിരുന്നത്. പക്ഷെ അന്നത്തെ സ്വീഡനെ 2-5 ബ്രസീൽ പരാജയപ്പെടുത്തിയത്. കേവലം 17 വയസ്സുള്ള പെലെയുടെ ബൂട്ടിൽ നിന്നും അന്ന് പിറന്നത് 2 ഗോളുകളാണ്. അപ്പോൾ യൂറോപ്യൻ ടീമുകൾക്കെതിരെ പെലെ മോശമായിരുന്നു എന്ന് ഒരിക്കലും പറയാൻ കഴിയില്ല. 17-ാമത്തെ വയസ്സിൽ അതും വേൾഡ് കപ്പിന്റെ ഫൈനലിൽ അദ്ദേഹം അത് തെളിയിച്ചു കഴിഞ്ഞതാണ്. അപ്പോ അതാണ് നമ്മൾ പറയുന്നത്, ഇത് രണ്ട് താരങ്ങളും ലെജൻഡുമാരാണ് എന്ന് മാത്രമേ നമുക്കിതിൽ പറയാൻ കഴിയൂ. പിന്നെ മെസ്സി എന്താണ് എന്നുള്ളതിന് ഇനി നമ്മൾ വിശദീകരിച്ച് ആളെ അറിയിക്കേണ്ട കാര്യമില്ല. അദ്ദേഹം അത്രത്തോളം പ്രതിഭാധനായ ഒരു താരം ഇന്ന് ഫുട്ബോൾ ലോകത്ത് വളരെ വിരളമാണ്. അതിപ്പം ഏതർത്ഥത്തിലാണെങ്കിലും ഏതൊരു ഫുട്ബോൾ ആരാധകനും സമ്മതിക്കുന്ന ഒരു കാര്യമായിരിക്കും. അത്ര അനായാസമായിട്ട് ഫുട്ബോൾ കളിക്കുകയും അത്ര മികച്ച രൂപത്തിൽ നീക്കങ്ങൾ നടത്തുകയും അത്ര വിഷനോടുകൂടി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുകയും ടീമിനെ മുന്നോട്ട് കൊണ്ടുപോവുകയും ഒക്കെ ചെയ്യാൻ കെൽപ്പുള്ള ഒരു താരമാണ് ലയണൽ മെസ്സി എന്നുള്ളത്. അതുകൊണ്ട് ഇന്നിന്റെ ഫുട്ബോൾ ലോകത്തെ ഏറ്റവും മികച്ച താരങ്ങളുടെ ലിസ്റ്റ് എടുക്കുമ്പോൾ പ്രഥമ ഗണനീയം തന്നെയാണ് ലയണൽ മെസ്സി. പിന്നെ ഇതാണൊരു പ്രശ്നം, നമ്മൾ ഈ ഗോട്ട് അല്ലെങ്കിൽ ഗ്രേറ്റസ്റ്റ് ഓഫ് ഓൾ ടൈം എന്ന് പറയുമ്പോൾ ഇതിന്റെ മുമ്പുള്ള കാലഘട്ടങ്ങളിലെ താരങ്ങളെ കൂടി പരിഗണിക്കേണ്ടി വരും. അപ്പോൾ അതിൽ പല താരങ്ങളുടെയും കളികൾ നമ്മൾ കണ്ടിട്ടുണ്ടാവില്ല. ഇനിയിപ്പം പിന്നെ അവരുടെ സ്റ്റാറ്റിസ്റ്റിക്സ് മാത്രമാണ് നമ്മുടെ മുന്നിലുള്ളത്. കണക്കുകൾ വെച്ച് വിലയിരുത്തി ഒരാളെ ഗോട്ടിന് തീരുമാനിക്കുന്നു. അതായത് ഈ സ്റ്റാറ്റിസ്റ്റിക്സ് മാത്രം വെച്ചുകൊണ്ട് നമ്മൾ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ ഇറാന്റെ അലിദേവി പെലയേക്കാൾ മികച്ച താരമാവും. അന്താരാഷ്ട്ര ഗോളുകളുടെ കണക്ക് മാത്രം വെച്ചുകൊണ്ട് ലയണൽ മെസ്സിയേക്കാൾ കൂടുതൽ ഗോളുകളുണ്ട്, അതായത് മെസ്സിയേക്കാൾ മികച്ച താരമാവും എന്നൊക്കെ പറയേണ്ടി വരും. അതൊന്നും ആ തരത്തിലല്ലല്ലോ നമ്മൾ കാര്യങ്ങളെ കണക്കാക്കാറുള്ളത്. അപ്പൊ ഇതിലൊരു കൺക്ലൂഷൻ ആയിട്ട് എന്താണ് ഇപ്പൊ മുർഷിദിന് പറയാനുള്ളത്? മെസ്സി പെലെയേക്കാൾ മികച്ചവനാണോ എന്ന് ചോദിച്ചാൽ എന്ത് പറയും? അല്ല, നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ രണ്ട് കാലഘട്ടങ്ങളിൽ കളിക്കുന്ന താരങ്ങളെ താരതമ്യം ചെയ്യുന്നതിൽ വലിയ പ്രസക്തിയൊന്നുമില്ല. അതുകൊണ്ട് തന്നെ പെലെയേക്കാൾ മികച്ചവനാണ് മെസ്സി എന്നോ മെസ്സിയേക്കാൾ മികച്ചവനാണ് പെലെ എന്നോ പറയുന്നതിൽ ഒരു അർത്ഥവുമില്ല. അങ്ങനെ ഒരു കൺക്ലൂഷനിൽ നമുക്ക് എത്താൻ കഴിയില്ല. ഒരാളാണ് മികച്ചത് എന്നുള്ള ഒരു കൺക്ലൂഷനിൽ നമുക്ക് ഒരിക്കലും എത്താൻ കഴിയില്ല എന്ന് തന്നെയാണ് പറയാനുള്ളത്. രണ്ടുപേരും വ്യത്യസ്തങ്ങളായ ഇതിഹാസങ്ങളാണ് എന്ന് മാത്രമാണ്. ഈ രണ്ട് താരങ്ങളെക്കാൾ മികച്ചൊരു താരം ഇനി ഭാവിയിൽ വരുമോ അതോ വരാതിരിക്കുമോ, എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്? അല്ല, നമുക്കൊരിക്കലും ഭാവി പ്രവചിക്കാൻ കഴിയില്ലല്ലോ. ഇവിടെ നമുക്കറിയാം റൊണാൾഡോ നസാരിയോ എന്ന കാലത്ത് ഏറ്റവും വലിയ സ്ട്രൈക്കറായിട്ട് അദ്ദേഹത്തെ വിലയിരുത്തപ്പെട്ടിരുന്നു. പക്ഷെ പിന്നീട് ഇപ്പോൾ ക്രിസ്റ്റ്യാനോ റൊണാൾഡോയും ലയണൽ മെസ്സിയൊക്കെ വന്നു, അദ്ദേഹത്തേക്കാൾ കൂടുതൽ കണക്കുകൾ അവർക്കുണ്ട്. പക്ഷെ ടാലന്റിന്റെ കാര്യത്തിൽ വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ഇവിടെയുള്ളത് ഒരുപാട് ഇതിഹാസ താരങ്ങൾ ഇനിയും പിറക്കുമെന്നുള്ള കാര്യത്തിൽ സംശയം. അതായത് ഇത് സ്വാഭാവികമായിട്ടും ഈ ലോകം മുന്നോട്ട് പോകുമ്പോൾ
മാനവരാശിയുടെ ഒരു ശക്തിയിലൊക്കെ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പൊ സ്വാഭാവികമായിട്ടും കൂടുതൽ മികവിലേക്കാണ് കാര്യങ്ങൾ പോകുക. 100 മീറ്റർ എന്നുള്ളത് 10 സെക്കൻഡിന് താഴെ മനുഷ്യന് ഓടാൻ കഴിയില്ല എന്ന് വിശ്വസിച്ചിരുന്ന ഒരു കാലമുണ്ട്. ഇന്നിപ്പോ അതൊക്കെ മാറി 10 സെക്കൻഡിനേക്കാൾ താഴെ ഉസൈൻ ബോൾട്ടൊക്കെ ഓടുന്നത് നമ്മൾ കാണുന്നുണ്ട്. ഒരു തവണ ആ ഒരു മാർക്ക് കടന്നു കഴിഞ്ഞാൽ പിന്നീട് അങ്ങ് മുന്നോട്ട് പോവുകയാണ്. ഇത് സ്വാഭാവികമായിട്ടും ലോകക്രമത്തിൽ മൊത്തം സംഭവിക്കുന്നതാണ്. നമുക്ക് ഒരു ബാരിയർ ഉണ്ട് എന്ന് തോന്നുമ്പോൾ ആ ബാരിയറിന് ഒരാൾ മറികടന്നാൽ പിന്നീട് പുറകെ വരുന്നവർ അത് മറികടക്കും എന്നുള്ളതാണ്. അപ്പൊ ഇനിയും കൂടുതൽ മികച്ച താരങ്ങളൊക്കെ വരും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പക്ഷെ അപ്പോഴും നമുക്ക് പറയാനുള്ളത് വ്യത്യസ്ത കാലഘട്ടങ്ങളെ താരതമ്യം ചെയ്യുന്നതിൽ അർത്ഥമില്ല. വീഡിയോ അവസാനിപ്പിക്കാൻ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ്ടോക്സ് കൊണ്ടുവെത്താം.